വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മൾട്ടി കളറായിട്ടുള്ള ഒരു മാലയാണ് ഉണ്ടാക്കുന്നത്. അതും സിൽക്ക് ത്രെഡിൻ്റെ മാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതൊക്കെയാണോ സിൽക്ക് ത്രെഡ് ഉള്ളത് അതെല്ലാം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഈ ഒരു മുത്തിൽ ഞാനിപ്പോൾ ഈ നൂല് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചുറ്റിയെടുക്കുന്നത് നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ പിന്നെ അത് കാണിക്കുന്നില്ല. ഞാൻ ഓൾറെഡി കുറേ മുത്തുകൾ ഇവിടെ ചുറ്റിയിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. എല്ലാ കളേഴ്സും കുറേ കളേഴ്സ് ഇതുപോലെ എടുത്തിട്ട് ചുറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാർട്ടിലിടാം എങ്ങനെയാണ് മുത്ത് ചുറ്റുന്നത് എന്നുള്ളത്. ആ ഒരു വീഡിയോ ഞാൻ കാർട്ടിലിടാം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇങ്ങനെയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ നോർമലായിട്ട് നമുക്ക് ലോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇതേപോലെ തന്നെ നൂല് ചുറ്റിയിട്ടാണ് ലോക്കറ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ചെയിനാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള നമുക്ക് സ്റ്റോൺ ചെയിൻസ് കിട്ടും. ഇത് സ്റ്റോൺ ആണ് ഇതിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ നമുക്ക് ഏത് കളറും കിട്ടും, അതിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ ഗോൾഡൻ കളർ മുത്ത് എടുത്തിട്ടുണ്ട്. ഇതിനിടുന്ന ക്യാപ്പാണ്, ഫ്ലവർ ക്യാപ്പാണ്. ഈ ഒരു മുത്തിന് ഇങ്ങനെ ഫിറ്റാക്കുന്ന ഒരു ക്യാപ്പാണ്. പിന്നെ ഞാൻ ഈ ഒരു ലോക്കറ്റിൻ്റെ അടിയിലിടാൻ വേണ്ടിയിട്ടൊരു ജുംക്കയുടെ ബേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ജുംക്കയും കൂടെ ഈ നൂല് ചുറ്റിയെടുക്കണം. പിന്നെ കുറച്ച് ഒരു ഗം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നൂല് വേണം, അതേപോലെ കട്ടറും പ്ലെയറും വേണം. ഇത്രയും വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കാണാം. നമ്മളപ്പോൾ മാല കോർക്കുന്നതിന് മുന്നേ നമ്മുടെ കയ്യിലുള്ള മുത്തുകളെല്ലാം ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കോർക്കാം. പിന്നെ കളേഴ്സ് എല്ലാം നല്ല നീറ്റായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഞാനിതിവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഞാൻ തുടങ്ങുക. അതേപോലെ ഈ സൈഡിലാണ് ലോക്കറ്റ് വരുന്നത്. അതേപോലെ ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു കൊളുത്തിലേക്ക് ഈ നൂല് ഇട്ടിട്ട് നമ്മൾ കെട്ടിടുന്ന പോലെ ആക്കുകയാണ് ചെയ്യുക. കെട്ടിടേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഇതിനെ നടുക്കേ കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിവിടെ ഇങ്ങനെ വരും. ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് കൊടുക്കാം. ആദ്യം ഞാനിവിടെ എടുക്കുന്ന ഒരു ക്യാപ്പാണ്. ആ ഫ്ലവർ ക്യാപ്പ് എടുത്തു. പിന്നെ ഞാൻ ആദ്യം ബ്ലാക്കാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഫ്ലവർ ക്യാപ്പും കൂടെ ഇതിനകത്തേക്ക് ഇടുക. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്നത് ഗോൾഡൻ കളറ് മുത്താണ്. ഇപ്പം നിങ്ങൾക്ക് ഗോൾഡൻ കളർ അല്ലെങ്കിൽ വേറെ ഏത് കളർ മുത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് എല്ലാ കളേഴ്സും കോർക്കാണ് വേണ്ടത്. അപ്പോൾ ഓരോ ക്യാപ്പ് ഇട്ടിട്ടായിരിക്കണം കോർക്കുന്നത് എന്ന് മാത്രം. ഇതുപോലെ നമുക്ക് ഈ മാല മുഴുവനായിട്ട് കോർക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാ കളറും ഒരു പ്രാവശ്യം കോർത്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ലോക്കറ്റാണ് ഇടേണ്ടത്. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് ലോക്കറ്റ് വരും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതാ നമ്മൾ ഇതുപോലത്തെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഓർണമെൻറ്റ് ഉണ്ടാക്കുന്ന അവിടെ തന്നെ ഷോപ്പിൽ തന്നെ കിട്ടുന്നതാണ്. ഇത് ഫുള്ളായിട്ട് മാല ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കും. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഇവിടെ കോർത്തിരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു സ്ഥലത്ത് ലോക്കറ്റ് ഫിറ്റ് ചെയ്യാം. ഇതിങ്ങനെ നടുക്ക് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് പല കളറിൽ കിട്ടും. സിൽവർ കിട്ടും, നല്ല ഗോൾഡൻ കിട്ടും, ആൻറ്റിക്ക്, അങ്ങനെ എല്ലാ വിധത്തിലും കിട്ടും. അപ്പോൾ ഇതെടുത്തു. ഇനി ഞാൻ ഒരു ഗോൾഡൻ കളറ് മുത്തും കൂടി ഇടുന്നുണ്ട്. ഇനി പിന്നെ നമ്മൾ നേരെ ഇങ്ങോട്ടേക്കാണ് കോർക്കുന്നത്. അത് പിന്നെയും വെള്ള തന്നെയാണ് കോർക്കുന്നത്. അതുപോലെ നമുക്ക് ഫുള്ളാക്കിയിട്ട് ഇനി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇത് കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അവസാനിപ്പിക്കുമ്പോൾ ഈ സൈഡിൽ നമ്മൾ ഈ ഒരു കൊളുത്തിട്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിവിടെ 2-3 പ്രാവശ്യമായിട്ട് ഒന്ന് കെട്ടിയിട്ട് അവിടെ നമുക്ക് നന്നായിട്ട് കെട്ടിടണം. ഇളകി പോവാത്ത വിധത്തിൽ കെട്ടിടണം. ഇതിപ്പോൾ കെട്ടിട്ടിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ഗമ്മൊന്ന് ഈ ഒരു കെട്ടിട്ട് അതിൻ്റെ മുകളിൽ തന്നെ ആക്കി കൊടുത്താൽ അത് ഇളകി വരില്ല. പിന്നെ അവിടെ തന്നെ ഫിക്സ് ആയിക്കോളും. ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ മാല റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ഇതിൻ്റെ
ലോക്കറ്റാണ് ആക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇപ്പം ഇത്ര ഹെവി ആയിട്ട് ഇഷ്ടമായിട്ടില്ല, അല്ലെങ്കിൽ വെറും മുത്തുകൾ മാത്രം മതിയെങ്കിൽ ഈ ക്യാപ്പ് അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ മതി. ഈ ഒരു ബീഡ്സും നമ്മുടെ സിൽക്ക് ത്രെഡിൻ്റെ ബീഡ്സും മാത്രം ഇട്ടിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് കോർത്തെടുക്കാം. അപ്പം നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലാണ് നമ്മൾ ചുറ്റിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതിന് മുകളിൽ ചുറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സിൽക്ക് ത്രെഡിനെ ഇതുപോലെ കുറേ സ്ട്രാൻഡായിട്ട് എടുക്കണം. ഞാൻ എൻ്റെ അധിക വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇത് എടുക്കുന്നതെന്ന്. ഒരു ബുക്കിൻ്റെ മുകളിലോ അങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ചുറ്റിയിട്ട് എടുക്കാം. ഇതുപോലെ ഏതൊക്കെ കളേഴ്സാണോ നിങ്ങൾ ഇതിന് ചുറ്റുന്നത് അതെല്ലാം ഇതേപോലെ തന്നെ എടുത്ത് വെക്കാം. ഞാനിപ്പോൾ റെഡ് എടുത്തിട്ടുണ്ട്. ബാക്കി ഞാനിതാ ഈ കളേഴ്സൊക്കെയാണ് ഇനി എടുക്കേണ്ടത്. അപ്പോൾ ഇതുമൊക്കെ ഞാൻ ചുറ്റിയിട്ട് കാണിച്ചത്. നമ്മളിപ്പോൾ ഈ ലോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. റെഡ് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ചുകൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഒന്ന് ചുറ്റിയെടുത്താൽ മതി, അല്ലെങ്കിൽ ഇളകി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് നന്നായി പിടിച്ചിട്ട് അതൊന്ന് ഇതാക്കുക. അപ്പോൾ നിങ്ങൾ നല്ല വശം ഞാൻ ഇതാ എടുക്കുക, കാരണം ഇവിടെ ഇത് ഒട്ടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ല വശം ഏതാണോ ആ ഭാഗത്ത് നല്ല നീറ്റാവുന്ന വിധത്തിൽ പിടിച്ചു കൊടുക്കണം. ഓക്കെ, എന്നിട്ട് നമുക്കിത് ചുറ്റിയെടുക്കാം. നിങ്ങൾക്ക് കുറേ കളേഴ്സ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ അധികം കളേഴ്സ് ആക്കുന്നില്ല, കുറച്ച് കളേഴ്സ് മാത്രമേ ആക്കുന്നുള്ളൂ. നമ്മളിപ്പോൾ റെഡ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ രണ്ട് സൈഡിലും നമ്മൾ യെല്ലോ ചുറ്റും. യെല്ലോ കുറച്ച് മതി, ഈ ഒരു ഇത്ര വീതിയിൽ യെല്ലോ ചുറ്റുക. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ബ്ലൂ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഗ്രീനുണ്ട്. അപ്പം ഞാനിവിടെ 4 കളേഴ്സേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എത്ര കളേഴ്സ് വേണമെങ്കിലും എടുക്കാം. അപ്പം ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇവിടെ നന്നായി ഗമ്മ് തേച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടെ തന്നെ ഈ യെല്ലോ അവിടെ പേസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഇനി ഇങ്ങോട്ടെല്ലാം ചുറ്റിയെടുക്കുമ്പോൾ ഇതിൻ്റെ ഷേപ്പ് കറക്റ്റ് റൗണ്ട് അല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് ചുറ്റുമ്പോൾ ഓരോ സൈഡിലും കുറച്ചൊരു ഗമ്മ ആക്കി, അധികം ആക്കരുത്, കുറച്ചൊന്നാക്കിയിട്ട് വേണം ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഗമ്മാക്കിയിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് തുടച്ച് കളയാം. അന്നേരം അത് അവിടെ നിൽക്കും, പക്ഷേ വെള്ള കളറ് കാണില്ല. അങ്ങനെ ആക്കിയിട്ട് വേണം നിങ്ങൾ ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ 3 കളർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ ആക്കാനുള്ള ചുറ്റും. അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട ഒരു ജംപ് റിങ് എടുക്കുക, എന്നിട്ട് ഈ ഒരു ഹോളിലേക്ക് കൂടി ഇടുക. ഇത് നമുക്ക് ലോക്കറ്റിലേക്ക് അറ്റാച്ച് ചെയ്തിടാനാണ്. ഇതിപ്പോൾ നമ്മൾ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ആ നൂല് ചുറ്റിയതിൻ്റെ ഇടയിലേക്ക് കൂടി ആക്കുമ്പോൾ അത്ര നീറ്റായിട്ട് വരില്ല. അപ്പോൾ നമ്മളൊരു ജംപ് റിങ് എടുത്തിട്ട് ഇവിടെ ഒന്ന് സെറ്റാക്കി വെച്ചാൽ മതി. നമ്മളത് മാലയിൽ ഇപ്പോൾ ഇടണ്ട, ജസ്റ്റ് അതൊന്ന് സെറ്റാക്കി വെച്ചാൽ മാത്രം മതി. ഇപ്പം നമ്മളിത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതാ ഞാനിവിടെ ഈ ഒരു സ്റ്റോൺ ചെയിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോൺ ചെയിന് നമുക്കൊന്നുകിൽ ഇവിടെ തന്നെ ആക്കാം. ഈ ഒരു ഇതിന് ചുറ്റും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി അതല്ല ഇതിന് ചുറ്റും വെക്കേണ്ടതെങ്കിൽ അങ്ങനെയും വെക്കാം. 2 സ്ഥലത്ത് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ മാല നല്ല ഹെവി ആയതുകൊണ്ട് ഇതിന് അത്ര ഹെവി ആക്കുന്നില്ല. ഇതിന് ചുറ്റും മാത്രം ഞാനൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇവിടെ വേണമെങ്കിലും അങ്ങനെ നിങ്ങൾക്ക് ഒട്ടിക്കാം. ഇതൊന്ന് എടുത്തിട്ട് ഇതിന് ചുറ്റുമാണെങ്കിലും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അത് അവിടെ ഒട്ടിക്കുന്നില്ല, ഞാനിപ്പോൾ ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു ജുംക്ക മോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ചുറ്റിയിട്ട് വേണമെങ്കിൽ ഇതിന് ഹാങ്ങിങ് ആയിട്ട്
കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഇനി ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കട്ടെ. ഇത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ ഓൾറെഡി എൻ്റെ കയ്യിലുള്ളൊരു ജുംക്കയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ കളറ് ചുറ്റിയിട്ട് വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ ഒരു വെള്ള പേൾ ചെയിൻ വെച്ചൊരു ജുംക്കയാണ് ഇതിനിട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ ഈ ജുംക്ക ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ജുംക്ക ഉണ്ടാക്കുന്നത് കാണിക്കാതിരുന്നത്. അപ്പോൾ ഇതുപോലെ ഇട്ടു. ഇനി നമുക്ക് ഇവിടെ നമ്മളൊരു ജംപറിങ് ഇട്ടിട്ടുണ്ട്. ആ ജംപറിങ് നമ്മുടെ മാലയുടെ സെൻറ്ററിൽ വെക്കുക. നമ്മൾ മാലയ്ക്ക് സെൻറ്ററിൽ ഇതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഒരു സെൻറ്ററിൽ ഈ ഒരു സൈഡിൽ നമ്മൾ ഇതൊന്ന് കൊളുത്തി വെക്കുകയാണ് വേണ്ടത്. നമ്മൾ അപ്പോൾ ഈ ജംപറിങ്ങിൽ വേറൊരു ജംപറിങ്ങും കൂടെ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനിങ്ങനെ കൊളുത്തിയിടുക. എൻ്റെ കയ്യിലിപ്പോൾ സിൽവർ ജംപറിങ് ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ സിൽവർ ഇടുന്നത്. ഗോൾഡൻ ഉണ്ടെങ്കിൽ ഗോൾഡൻ ആണ് നല്ലത്. അപ്പോൾ നമ്മൾ ലോക്കറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചാനലിൽ ഇതേപോലത്തെ കുറേ വീഡിയോസ് ഉണ്ട്, അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ പറയാം. താങ്ക് യു.